ഹലോ ഗൈസ്, ഇൻസ്റ്റന്റ് ആയിട്ട് ചുമ മാറാനുള്ള ഒരു ഹോം മെയ്ഡ് കപ്പ് സിറപ്പ് നോക്കിയാലോ. എനിക്ക് നേരത്തെ ചുമ ഉണ്ടായിരുന്നു, ഇത് കഴിച്ച ശേഷം നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ ഒരു ട്രെൻഡിങ്ങിന് ചുമ ഉണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, രാത്രി കിടക്കാനൊന്നും പറ്റുന്നില്ല, ചുമച്ച്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും, പിന്നെയാണ് അറിഞ്ഞത് ഒരു നാട്ടുകാർക്ക് ഫുള്ളും ഈ ചുമയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എടുക്കുന്നത് നവര ഇലയാണ്. ഇതിനെ പനിക്കൂർക്കാന്നും പറയും. അപ്പൊ ഇതിലൊരു 3 ഇലകൾ നമ്മൾ എടുത്തു, ഈ പനിക്കൂർക്കയുടെ. നെക്സ്റ്റ് തിപ്പിലി എന്നൊരു ഇലയാണ് എടുക്കാൻ പോണത്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് തിപ്പിലി. ഇത് നിങ്ങൾ തിപ്പിലി വീട്ടിലില്ലാത്തവർ ഇത് അടുത്തുള്ള മറ്റേ അങ്ങാടി കടകളിലൊക്കെ ഇത് കിട്ടും, തിപ്പിലി. നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്, അതുപോലെ കുരുമുളക്, അതുപോലെ പനം കൽക്കണ്ടാണിത്. ഇതും ആവശ്യമുണ്ട് മധുരത്തിന് വേണ്ടി. മധുരത്തിന് മാത്രമല്ല, ഇത് നല്ലതാ, കഫത്തിനൊക്കെ നല്ലതാ, കഫം മാറാൻ. അപ്പോൾ ആദ്യം എടുക്കേണ്ടത് ഒരു ചായ ഇടുന്ന പാത്രമാണ്. അപ്പൊ ഈ പാത്രം ഇവിടെ വയ്ക്കാം. ഇൻഡക്ഷൻ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. 4 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഈ പാത്രം ഈസിക്കൽ ടു 2 ഗ്ലാസ് ആണ്. അപ്പം ഇതിന്റെ 1 ഗ്ലാസ് ആണ് അതിന്റെ ഗ്ലാസിന്റെ 2 ഗ്ലാസ്. അപ്പൊ ഇതിൽ നമുക്ക് 2 ഗ്ലാസ് ഒഴിക്കാം. ഒന്ന്, രണ്ട്. ഇഞ്ചിയെ ജസ്റ്റ് ചതയ്ക്കാം ചെറുതായിട്ട്. ചതച്ച ഇഞ്ചി അതിലിട്ട് കൊടുക്കാം. അതുപോലെ കുരുമുളകും ജസ്റ്റ് ഒന്ന് ചതയ്ക്കാം. ഈ കുരുമുളക് ഇല്ലാത്തവർ ഈ കുരുമുളക് പൊടിയായാലും ഓക്കെയാണ്. പനിക്കൂർക്ക കഴുകണം. കൈ ജസ്റ്റ് ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേ പെട്ടെന്ന് ഈ വെള്ളം ചൂടാവുമ്പോൾ അതിൽ പിടിക്കുള്ളൂ. അതുപോലെ നമ്മളെ തിപ്പിലി, ഈ തിപ്പിലി വീട്ടിലില്ലാത്തവർ കടയിൽ നിന്ന് വാങ്ങാം. ഈ തിപ്പിലി പൊടിയൊക്കെ ഉണ്ട് കടയിൽ. ചെറിയ മധുരത്തിന് വേണ്ടിയാണ് ഈ പനം കലക്കുന്നത്. നല്ലതാണ്, ജസ്റ്റ് നമുക്ക് ഇടിച്ചു കൊടുക്കും. നാല് ഗ്ലാസ് വെള്ളമുണ്ട്, 2 ഗ്ലാസ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, നമുക്ക് വാങ്ങി വെക്കാം. നല്ല മണമുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. ഇപ്പൊ ചൂട് ചെറുതായിട്ട് ആറിയിട്ട് നമുക്ക് കുടിക്കാം. അത്ര കയ്പൊന്നുമില്ല കേട്ടോ. ഈ പനം കൽക്കണ്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുടിക്കുമ്പോൾ തന്നെ നമുക്കൊരു റിലീഫ് തോന്നും, നല്ലതാ. ചെറു ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ മീൻസ് ചെറു ചൂടിൽ കുടിക്കാൻ നോക്കണം. നല്ല ചൂടാവാൻ പാടില്ല, നല്ല തണുക്കാനും പാടില്ല, ചെറു ചൂടിൽ കുടിക്കണം, അതാണ് നല്ലത്. പിന്നെ ഇതിന്റെ ഓരോന്നിന്റെയും ഗുണം ഞാൻ പറയാൻ മറന്നു. ഈ ഇഞ്ചി എന്നൊക്കെ പറയുന്നത് നല്ലതാണ്, നമ്മുടെ ലങ്സിനും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ നമ്മുടെ ഈ നവര ഇല, പനിക്കൂർക്ക, ഇത് നല്ലതാണ്, ലങ്സിലുള്ള മൂക്കസ് മാറാനും മീൻസ് കഫ മാറാനും നല്ലതാണ്. അതുപോലെ തിപ്പിലി ബെസ്റ്റ് സാധനമാണ് കേട്ടോ. തിപ്പിലി എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ സൗണ്ടിനും നമ്മുടെ ലങ്സിനുള്ള ഇൻഫെക്ഷൻ മാറാനും തിപ്പി നല്ലതാണ്. അത് കുരുമുളക് നിങ്ങൾക്ക് അറിയായിരിക്കും. കുരുമുളക് നല്ല ലങ്സിനും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ ഈ പനം കൽക്കണ്ട, അത് നല്ലതാ, കഫം മാറാനൊക്കെ നല്ലതാ. ഇത് എല്ലാം കൂടെ ചേരുമ്പം ഇത് നല്ല പവർഫുൾ ആയിട്ടൊരു സിറപ്പ് കിട്ടും. പവർഫുൾ നാച്ചുറൽ
കപ്പ് സിറപ്പ്. പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ നിങ്ങൾ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ചെറു ചൂടുവെള്ളത്തിൽ ഈ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നിങ്ങൾ ഗാർഗിൾ ചെയ്യാം. ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാ. അത് 3 നേരം ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചൂടുവെള്ളം കുടിക്കുന്നത്, ദിവസം മുഴുവൻ ചൂടുവെള്ളം കുടിക്കാം. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ബ്രീത്തിങ് എക്സസൈസ് നിങ്ങൾക്ക് അറിഞ്ഞാണെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി. ബേസിക് ആയിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മുടെ ലങ്സിന് ഒരു എക്സസൈസ് ആണത്. അപ്പോൾ അതിനുള്ള ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മാറാം. ഇപ്പൊ ഒന്നും അറിഞ്ഞുകൂടാത്തവർ ജസ്റ്റ് ഓൾട്ടർനേറ്റീവ് ബ്രീതിങ് എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എടുത്ത് റൈറ്റ് സൈഡിൽ വിടണം. ജസ്റ്റ് എടുക്കുന്ന സമയത്തിനേക്കാളും വിടുന്ന സമയം കുറച്ച് കൂടുതലായിരിക്കണം. 1:2 റേഷ്യോ. എന്നുവെച്ചാൽ 4 സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ 8 സെക്കൻഡ് വിടണം. ബേസിക്കായിട്ട് ചെയ്താൽ മതി. മീൻസ് അതുപോലെ ത്രോട്ടിന് റെസ്റ്റ് കൊടുക്കാം. ഒരുപാട് സംസാരിക്കരുത് ഇത് കഴിയുന്നവരെ. ഒരുപാട് സംസാരിച്ചാലും ചുമ മാറില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്നെ ഫോളോ ചെയ്യണം. ലൈക്ക്, കമന്റ് എല്ലാം തരണം. ശരി എന്നാൽ ബൈ.